പണ്ട് പുരാതന കാലം മുതൽക്കേ ഹിന്ദുക്കൾ വിശ്വസിക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് ഗരുഡ പുരാണം. ഇതിന് പ്രകാരം ഒരു വ്യക്തി തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും എന്നാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതം മെച്ചപ്പെടുത്താൻ പല നിർദ്ദേശങ്ങൾ ഗരുഡ പുരാണത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലൊരെണ്ണമാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. നമ്മളെല്ലാവരും മറ്റുള്ള വീടുകളിൽ പോകുകയും അവിടെ നിന്ന് ആഹാരം മുതലായവ കഴിക്കുകയും ചെയ്യുന്നവരാണല്ലോ. എന്നാൽ ചില വീടുകളിൽ നിന്നും ആഹാരമോ പാനീയങ്ങളോ കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യരുതെന്നാണ് ഗുരുക്കന്മാരുടെ നിർദ്ദേശം. അങ്ങനെ ചെയ്താൽ അവരുടെ പാപത്തിൻ്റെ ഒരു പങ്ക് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ നമ്മളിലേക്ക് എത്തിച്ചേരും എന്നാണ് പറയപ്പെടുന്നത്. ആരുടെയൊക്കെ വീടുകളിൽ നിന്നാണ് ആഹാരവും പാനീയങ്ങളും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യാൻ പാടില്ലാത്തതെന്ന് നോക്കാം. മറ്റുള്ളവരുടെ ദയനീയ അവസ്ഥ മുതലെടുത്ത് അമിത ലാഭത്തിന് പണം കൊടുക്കുന്ന കൊള്ളപ്പലിശക്കാരൻ്റെ വീട്ടിൽ നിന്നും ഒരിക്കലും ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യരുതെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. കാരണം കൊള്ളപ്പലിശ വാങ്ങുന്നത് ഒട്ടുമിക്ക മതവിശ്വാസികളിലും ഒരു പാപപ്രവൃത്തിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മൾ അവരുടെ ഭവനങ്ങളിൽ നിന്നും എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുമ്പോൾ ആ പാപത്തിൻ്റെ ഫലം നമ്മളിലേക്ക് ബാധിക്കുമെന്ന് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നു. മറ്റുള്ളവരെ കുറേശ്ശെ കുറേശ്ശെ ലഹരിക്ക് അടിമയാക്കി സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു വൈറസ് പോലെയാണ് മദ്യവും മയക്കുമരുന്ന് മുതലായവ കച്ചവടം ചെയ്യുന്നവർ. ഇത്തരക്കാരുടെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കുകയോ അവരുമായി ചങ്ങാത്തം കൂടുകയോ ചെയ്യാൻ പാടില്ല എന്നാണ് ഗുരുക്കന്മാർ നമ്മളോട് നിർദ്ദേശിക്കുന്നത്. അല്ലാത്ത പക്ഷം അവരുടെ പാപത്തിൻ്റെ ഫലം നമ്മളിലും പ്രവേശിക്കുന്നതാണ്. ഗുരുതരമായ രോഗം ബാധിച്ചു കിടക്കുന്ന ഒരാളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണമോ മറ്റു പാനീയങ്ങളോ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയോ കുടിക്കുന്ന പാനീയത്തിലൂടെയോ രോഗിയിൽ നിന്നുമുള്ള വൈറസ് ബാക്ടീരിയ മുതലായവ നമ്മളിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഗവേഷണത്തിൽ പോലും പ്രതിപാദിച്ചിരിക്കുന്നു. നമ്മളെല്ലായ്പ്പോഴും കുറ്റകൃത്യം നടത്തുന്നവരിൽ നിന്നും നിയമലംഘനം നടത്തുന്നവരിൽ നിന്നും അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവരുമായി ചങ്ങാത്തം കൂടുകയോ അവരുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയോ ചെയ്യുന്നത് മൂലം സമൂഹത്തിൻ്റെയും നിയമത്തിൻ്റെയും മുന്നിൽ സംശയാലുക്കളാവുകയും അവരുടെ കുറ്റകൃത്യങ്ങളിൽ നമ്മളും പങ്കാളിയാകാനും ഇടയാകും. തെറ്റായ മാർഗത്തിലൂടെ പണം സമ്പാദിക്കുന്ന ആരുടെയും വീട്ടിൽ നിന്ന് ഭക്ഷണമോ പാനീയങ്ങളോ മറ്റ് സാധനങ്ങളോ കൈപ്പറ്റാൻ പാടില്ലാത്തതാകുന്നു. അല്ലാത്ത പക്ഷം അവരുടെ പാപത്തിൻ്റെ ഫലം നമ്മളിലും പ്രവേശിക്കുന്നതാണ് എന്ന് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു.